ഹലോ, വീട്ടിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാഷൻ ഫ്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. ഞാൻ ആകെ 4 പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി അതിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂണൊക്കെ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുക. 1 പച്ചമുളക് നല്ല കുനുകുന അരിഞ്ഞതാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കഴിഞ്ഞതിന് ശേഷം 1 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയിട്ട് ഇത്തിരി കാശ്മീരി ചില്ലിയും കൂടി ഇടയണം കേട്ടോ. എന്നിട്ട് 1 സ്പൂൺ സുർക്കയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ 4 പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് തള വരുമ്പോഴത്തേനും അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ അച്ചാർ റെഡി ആയിട്ടുണ്ടാവും. അച്ചാർ പൊടിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതും കുറച്ച് കായപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. എങ്ങനെയായാലും നമ്മൾ ഇൻഗ്രീഡിയൻസിനനുസരിച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിരിക്കും. എരിവും പുളിയും മധുരം കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. ഇത് 2 ദിവസമൊക്കെ പുറത്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ശേഷം ഫ്രിഡ്ജിലും വെക്കാം. പക്ഷെ അതിന് വേണ്ടിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ച് തീരും. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.